Hi dears, welcome back to our new class. Anita Nair എഴുതിയ വെയിറ്റിംഗ് ഫോർ റെയിൻ എന്ന പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങളിലേക്കാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ ആരംഭിക്കുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ. യുവർ സോഷ്യൽ മീഡിയ ഫ്രണ്ട് who is an Australian come across the article Waiting for Rain written by Anita Nair. He sends you an email expressing his wish to visit Kerala during the forthcoming monsoon season. Draft your reply to the email. അപ്പോൾ ആദ്യമായിട്ട് നമ്മളൊരു ഇമെയിൽ റൈറ്റിംഗ് ചെയ്യാൻ പോവുകയാണ്. ഓസ്ട്രേലിയയിലെ നിങ്ങളുടെ ഒരു സുഹൃത്ത്, സോഷ്യൽ മീഡിയ ഫ്രണ്ട് അനിത നായർ എഴുതിയ വെയിറ്റിംഗ് ഫോർ റെയിൻ എന്ന ആർട്ടിക്കിൾ വായിക്കാൻ ഇടയാകുന്നു. അവർ കേരളം വിസിറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ് അടുത്ത മൺസൂൺ സീസണിൽ. അപ്പോൾ ഇതറിയിച്ചുകൊണ്ട് നിങ്ങൾക്കൊരു ഇമെയിൽ എഴുതുകയുണ്ടായി. ഇതിന് മറുപടിയായി നിങ്ങൾ എങ്ങനെ ഒരു ഇമെയിൽ തയ്യാറാക്കും എന്നാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ ഇമെയിൽ ഒരു 3 columns ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. ആദ്യം നമുക്ക് ഇമെയിൽ വിൻഡോ വരയ്ക്കുക എന്നാണ്. അപ്പോൾ ഇമെയിൽ വിൻഡോയിൽ എന്തെല്ലാം ഉണ്ടായിരിക്കും? ആദ്യം ടു അഡ്രസ്സ് ഉണ്ടായിരിക്കണം. ആർക്കാണോ ഇമെയിൽ അയക്കുന്നത് അവരുടെ അഡ്രസ്സ് ഇമെയിൽ. ഇപ്പോൾ 2 എന്നുള്ള കോളത്തിൽ നമ്മൾ നോവ എന്ന അഡ്രസ്സ് എഴുതി nova123@gmail.com. നെക്സ്റ്റ് CC കാർബൺ കോപ്പി എന്നുള്ള ഓപ്ഷനാണ്. അത് നമ്മൾ ബ്ലാങ്ക് ആയിട്ട് അവിടെ ഇടുന്നു. തേർഡ്, സബ്ജക്റ്റ് മസ്റ്റായിട്ട് നമ്മൾ എഴുതേണ്ട ഒന്നാണ്. 2 അഡ്രസ്സ് കഴിഞ്ഞാൽ സബ്ജക്റ്റ് വിസിറ്റ് ടു കേരള എന്ന സബ്ജക്റ്റ് നമ്മൾ കൊടുത്തു. അടുത്തത് നമ്മുടെ ബോഡി പാരഗ്രാഫിലേക്ക് സല്യൂട്ടേഷൻ എഴുതുന്നു, ഡിയർ നോവ. ഇനി മാറ്ററിലേക്ക് വരുന്നു. ഐ ആം ത്രിൽഡ് ടു ഹിയർ അബൌട്ട് യുവർ ഇൻട്രസ്റ്റ് ഇൻ വിസിറ്റിംഗ് കേരള ഡ്യൂറിങ് ദ മൺസൂൺ സീസൺ. മൺസൂൺ സീസണിൽ കേരളം സന്ദർശിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് കേട്ടപ്പോൾ എനിക്ക് വളരെയധികം ത്രില്ല് തോന്നിയെന്നാണ്. കേരള ഈസ് ട്രൂലി മാജിക്കൽ ഡ്യൂറിങ് ദിസ് ടൈം. ഐ നോ ദിസ് ഈസ് യുവർ ഫസ്റ്റ് എക്സ്പീരിയൻസ്. ഈ മൺസൂൺ സീസൺ എന്നൊക്കെ പറഞ്ഞാൽ കേരളം യഥാർത്ഥത്തിൽ ശരിക്കും ഒരു മാജിക്കൽ തന്നെയാണ് എന്നാണ് പറയുന്നത്. എനിക്കറിയാം ഇത് നിങ്ങളുടെ ആദ്യത്തെ വിസിറ്റ് ആയിരിക്കുമെന്ന്. ദ മൺസൂൺ ഇൻ കേരള യൂഷ്വലി ബിറ്റ്വീൻ ജൂൺ ആൻഡ് സെപ്റ്റംബർ is unlike anything you might have experienced in Australia. അപ്പോൾ കേരളത്തിലെ മൺസൂൺ സീസൺ എന്ന് പറയുന്നത് ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ്. ഒരിക്കലും നിങ്ങൾ ഓസ്ട്രേലിയയിൽ ഇത് അനുഭവിച്ചിട്ടുണ്ടായിരിക്കില്ല. ദ ലഷ് ഗ്രീനറി, ദ സൗണ്ട് ഓഫ് റെയിൻ ഡ്രമ്മിങ് ഓൺ റൂഫ് ടോപ്സ് ആൻഡ് കൂൾ ഫ്രഷ് എയർ ക്രിയേറ്റ് എ സെറീൻ അറ്റ്മോസ്ഫിയർ ദാറ്റ് ഈസ് ബോത്ത് റിഫ്രഷിംഗ് ആൻഡ് പീസ്ഫുൾ. അപ്പോൾ ഈ മൺസൂൺ സീസൺ കേരളം എന്ന് പറയുന്നത് എല്ലായിടത്തും പച്ചപ്പ് നിറഞ്ഞു നിൽക്കും. മഴത്തുള്ളികൾ നിങ്ങളുടെ വീടിൻ്റെ മുകളിൽ താളം കൊട്ടുന്ന ശബ്ദം കേൾക്കാം. വളരെ ഫ്രഷായിട്ടുള്ള കൂളായിട്ടുള്ള മനോഹരമായ കാഴ്ചയായിരിക്കും എല്ലായിടത്തും. ഇറ്റ് ഈസ് ആൾസോ എ ടൈം വെൻ ദ സ്റ്റേറ്റ്സ് ബാക്ക്വാട്ടേഴ്സ് ആൻഡ് റിവേഴ്സ് കം ടു ലൈഫ്, ഓഫറിങ് സ്റ്റണ്ണിങ് ബോട്ട് റൈഡ് ത്രൂ ദ സീനിക് ലാൻഡ്സ്കേപ്സ്. ഇതേ മൺസൂൺ സീസണിലാണ് കേരളത്തിലെ ബാക്ക് വാട്ടേഴ്സ്, തടാകങ്ങൾ, നദികൾ എല്ലാം പൂർണ്ണമായി നിറഞ്ഞു കവിയുന്നത്. അതുകൊണ്ട് തന്നെ മനോഹരമായിട്ടുള്ള ബോട്ട് റൈഡിങ് നിങ്ങൾക്ക് ആസ്വദിക്കാൻ സാധിക്കും. കേരളാസ് ട്രഡീഷണൽ ഫുഡ് കൾച്ചറൽ ഫെസ്റ്റിവൽ വിൽ ഡെഫിനറ്റ്ലി മേക്ക് യുവർ സ്റ്റേ ഈവൻ മോർ മെമ്മറബിൾ. കേരളത്തിലെ നിങ്ങളുടെ സന്ദർശനത്തിൽ മനോഹരമായ നമ്മുടെ പാരമ്പര്യത്തിലൂന്നിക്കൊണ്ടുള്ള ഭക്ഷണം, നമ്മുടെ സാംസ്കാരികമായിട്ടുള്ള ആഘോഷങ്ങൾ എല്ലാം നിങ്ങളെ ഒരിക്കലും മറക്കാനാവാത്ത അനുഭവം നിങ്ങൾക്ക് പങ്കുവയ്ക്കും. ലെറ്റ് മീ നോ ഇഫ് യു നീഡ് എനി ഹെൽപ്പ് പ്ലാനിങ് യുവർ ട്രിപ്പ്. നിങ്ങളുടെ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നതിൽ ഏതെങ്കിലും തരത്തിലുള്ള സഹായം നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അതറിയിക്കാൻ നിങ്ങൾ ഒരിക്കലും മറക്കരുത്. ദർ ആർ പ്ലെൻറ്റി ഓഫ് പ്ലേസസ് യു ക്യാൻ എക്സ്പ്ലോർ ഫ്രം ഹിൽ സ്റ്റേഷൻ ലൈക്ക് മൂന്നാർ ടു ട്രഗേൽ ബാക്ക് വാട്ടേഴ്സ് ആലപ്പി. ഇവിടെ ധാരാളം സ്ഥലങ്ങൾ നിങ്ങൾ കാണേണ്ടതുണ്ട്. മലകളുടെ ചെരുവുകളാർന്ന മൂന്നാർ മുതൽ വളരെ ശാന്തമാർന്ന തടാകങ്ങൾ നിലനിൽക്കുന്ന ആലപ്പുഴയിലൂടെയുള്ള യാത്ര, ബോട്ടിംഗ് യാത്ര, ഇതൊക്കെ നിങ്ങളെ കാത്തിരിക്കുകയാണ്. ലുക്കിംഗ് ഫോർവേഡ് ടു ഹിയറിംഗ് മോർ അബൌട്ട് യുവർ ട്രിപ്പ് പ്ലാൻ. എന്തായാലും നിങ്ങളുടെ ട്രിപ്പിൻ്റെ പ്ലാനിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ഞാൻ വളരെ പ്രതീക്ഷയോടുകൂടി നിൽക്കുന്നു എന്ന് പറഞ്ഞ് നമ്മൾ നമ്മുടെ ഇമെയിൽ ക്ലോസ് ചെയ്യുന്നു. വിത്ത് റിഗാർഡ്സ്.
എന്ന് പറഞ്ഞ് നമ്മുടെ ഇമെയിൽ എഴുതിയ വ്യക്തിയുടെ പേരും അതുപോലെ അദ്ദേഹത്തിൻ്റെ മെയിൽ ഐ ഡി കൊടുക്കണം. അപ്പോൾ ഇവിടെ ഇമെയിൽ എഴുതിയ വ്യക്തിയായിട്ട് ഞാൻ കൊടുത്തിട്ടുള്ളത് അരുൺ എന്നാണ് കൊടുത്തിട്ടുള്ളത്. അരുണിൻ്റെ മെയിൽ ഐ ഡിയും കൂടി കൊടുത്തു. അങ്ങനെ നമ്മുടെ ഒന്നാമത്തെ ചോദ്യം ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ചോദ്യമായിട്ട് വരുന്നത് ഒരു സ്പീച്ചാണ്. വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നമുക്ക് ഈ ഒരു പാഠഭാഗത്ത് ഈ ഒരു യൂണിറ്റിൽ നിന്ന് ചോദിക്കാവുന്ന ഒരു പബ്ലിക് സ്പീച്ച് എന്നുള്ള രീതിയിൽ ഒരു ക്രിയേറ്റീവ് റൈറ്റിംഗ് ചോദിക്കാവുന്നതാണ്. പ്രിപ്പയർ എ സ്പീച്ച് ഓൺ ദി നീഡ് ടു പ്രൊട്ടക്റ്റ് നേച്ചർ ആൻഡ് പ്രസൻറ്റ് ഇറ്റ് ഇൻ ക്ലാസ്. പ്രകൃതി സംരക്ഷണത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ഒരു പ്രസംഗം തയ്യാറാക്കുക, അത് ക്ലാസ്സിൽ അവതരിപ്പിക്കുക എന്നാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഒരു 3 പാരഗ്രാഫ് ആയിട്ടുള്ള ഒരു സ്പീച്ചാണ്. ഒരു 6 മാർക്ക് 6 മാർക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു സ്പീച്ച്. അപ്പോൾ ആദ്യം നമുക്ക് അതിൻ്റെ സല്യൂട്ടേഷൻ കൊടുക്കാം. ലേഡീസ് ആൻഡ് ജെൻറ്റിൽമെൻ, ഡിസ്റ്റിങ്വിഷ്ഡ് ഗെസ്റ്റ്സ്. ഫസ്റ്റ് പാരഗ്രാഫ് ഇൻട്രൊഡക്ഷൻ പാരഗ്രാഫാണ്. താങ്ക് യു ഫോർ ഗാദറിംഗ് ഹിയർ ടുഡേ. ഐ വാണ്ട് ടു ടോക്ക് അബൌട്ട് സംതിങ് ദാറ്റ് touches each and every one of our life. The nature. Nature is not just something we visit on vacation, not just forests, rivers and ocean. It is our life and you know dear, it is under threat. അപ്പോൾ എന്താണ് നമ്മൾ ഈ ഇൻട്രൊഡക്ടറി പാരഗ്രാഫിൽ പറയുന്നത്? താങ്ക് യു ഫോർ ഗ്യാദറിംഗ് ഹിയർ ടുഡേ. ഇവിടെ ഒരുമിച്ച് കൂടിയതിന് എല്ലാവർക്കും നന്ദി എന്നാണ് ആദ്യം നമ്മൾ പറഞ്ഞത്. I want to talk about something that touches each and every one's our lives. നിങ്ങളുടെ ഓരോരുത്തരുടെയും, ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരുടെയും ഹൃദയത്തെ സ്പർശിക്കുന്ന രീതിയിൽ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച്, നമ്മുടെ പ്രകൃതിയെക്കുറിച്ചാണ് എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത്. നേച്ചർ ഈസ് നോട്ട് ജസ്റ്റ് സംതിങ് വി വിസിറ്റ് ഓൺ വെക്കേഷൻ. വെക്കേഷനുകളിൽ ടൂർ പോകുമ്പോൾ കാണുന്ന കാഴ്ചകൾ മാത്രമല്ല പ്രകൃതി. പ്രകൃതി എന്ന് പറഞ്ഞാൽ ഫോറസ്റ്റോ റിവറോ ഓഷ്യനോ മാത്രമല്ല പ്രകൃതി. ഇറ്റ് ഈസ് അവർ ലൈഫ്. പ്രകൃതി എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതം തന്നെയാണ്. ആൻഡ് യു നോ ഡിയർ, ഇറ്റ് ഈസ് അണ്ടർ ത്രെറ്റ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയാമോ, നമ്മുടെ ഈ പ്രകൃതി ഇന്ന് വലിയ ഭീഷണി നേരിടുകയാണ്. അങ്ങനെ നമ്മുടെ ഇൻട്രൊഡക്ടറി പാരഗ്രാഫ് കഴിഞ്ഞു. ഇനി നമ്മുടെ ബോഡി പാരഗ്രാഫ്, മെയിൻ പാരഗ്രാഫിലേക്ക് വരികയാണ്. The most visible alarming sign of the threat is the dramatic shift in our rainfall pattern, both the growing shortage of rain and unprecedented flood and storms. വളരെ വിസിബിൾ ആവുന്ന രീതിയിൽ, പ്രത്യക്ഷമാവുന്ന രീതിയിൽ, നമുക്ക് ആശങ്ക, നമുക്ക് മുന്നറിയിപ്പ് നൽകുന്ന രീതിയിലുള്ള ഒരു ഭീഷണി ഈ പ്രകൃതിയിലുണ്ടായിട്ടുണ്ട്. എന്താണ് പ്രകൃതി നമുക്ക് നൽകുന്ന മുന്നറിയിപ്പുകൾ? ഡ്രമാറ്റിക് ഷിഫ്റ്റ് അവർ റെയിൻഫാൾ പാറ്റേൺ. മഴയുടെ ഘടനയിൽ നാടകീയമായ മാറ്റങ്ങളുണ്ടായി. ബോത്ത് ഗ്രോവിങ് ഷോർട്ടേജ് ഓഫ് റെയിൻ, മഴ വളരെയധികം എന്ത് ചെയ്തിരിക്കുന്നു, കുറഞ്ഞു വരികയാണ്. അൺപ്രസിഡൻറ്റഡ് ഫ്ലഡ് ആൻഡ് സ്റ്റോം, മുൻപൊരിക്കലും നമ്മൾ നേരിട്ടിട്ട് ഇല്ലാത്ത രീതിയിലുള്ള ഫ്ലഡ്, പ്രളയം, അതുപോലെ സ്റ്റോം, കൊടുങ്കാറ്റുകളൊക്കെ നമ്മൾ നേരിടേണ്ടി വരികയാണ്. ഫോർ സെഞ്ചുറീസ് വി ഡിപ്പെൻഡ് ഓൺ റെയിൻഫാൾ ഫോർ അവർ എക്സിസ്റ്റൻസ്. നമുക്കറിയാം, നൂറ്റാണ്ടുകളായിട്ട് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത്, ആശ്രയിച്ച് ജീവിക്കുന്നത് മഴയാണ്. മഴവെള്ളത്തെ ആശ്രയിച്ചാണ് നമ്മുടെ നിലനിൽപ്പ് തന്നെ. ബട്ട് ഇൻ മെനി പാർട്ട് ഓഫ് ദി വേൾഡ് വി ആർ വിറ്റ്നസിങ് ദ ഹാർട്ട് ബ്രേക്കിംഗ് സൈറ്റ് ഓഫ് ഡ്രോട്ട് ആൻഡ് റിവേഴ്സ് റണ്ണിങ് ഡ്രൈ. എന്നാൽ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായി നമ്മൾ വിറ്റ്നസ്ഡാണ്, നമ്മളിന്ന് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുക, കണ്ടുകൊണ്ടിരിക്കുകയാണ് ഹാർട്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ള ഹൃദയഭേദകമായ കാഴ്ചകൾ. ഡ്രോട്ട്, വരൾച്ച, അതുപോലെ നദികൾ, ഒരിക്കൽ നിറഞ്ഞു കവിഞ്ഞൊഴുകിയിരുന്ന നദികളൊക്കെ ഇന്ന് വറ്റി വരണ്ടു പോയിരിക്കുകയാണ്. ക്ലൈമറ്റ് ചേഞ്ച്, ഡിഫോറസ്റ്റേഷൻ ആൻഡ് പൊല്യൂഷൻ ആർ ഡിസ്ട്രോയിങ് അവർ എൻവയോൺമെൻറ്റ്. കാലാവസ്ഥാ മാറ്റം, വനനശീകരണം, അതുപോലെ പൊല്യൂഷൻ, പലതരത്തിലുള്ള മലിനീകരണങ്ങൾ, ഇതൊക്കെ നമ്മുടെ പരിസ്ഥിതി, എൻവയോൺമെൻറ്റിനെ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ബൈ ക്ലിയറിംഗ് ഫോറസ്റ്റ് വി ഡാമേജ് നാച്ചുറൽ വാട്ടർ സൈക്കിൾസ്. നമ്മൾ വനം വെട്ടി നശിപ്പിക്കുന്നതിലൂടെ പ്രകൃത്യ ഉണ്ടായിരുന്ന ഒരു വാട്ടർ സൈക്കിൾ ഉണ്ടായിരുന്നു ഇവിടെ. നദീജലത്തിൽ, ഈ നദീതടങ്ങളിലെ ജലം, സമുദ്രങ്ങളിലെ ജലമൊക്കെ നീരാവിയായി മേഘങ്ങളായി മാറി വനങ്ങളിലും മലകളിലുമൊക്കെ തട്ടി അത് തണുത്ത് മഴയായി പെയ്യുന്നൊരു പ്രോസസ്സ് ഇവിടെ ഉണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ ഇന്ന് ഇല്ലാതായി, മരങ്ങളില്ലാതായതോടുകൂടി, മലകളില്ലാതായതോടുകൂടി. ബൈ പൊല്യൂട്ടിങ് അവർ എയർ ആൻഡ് ഓഷ്യൻസ് വി കോൺട്രിബ്യൂട്ട് ടു ദ വാർമിംഗ് ഓഫ് അവർ പ്ലാനറ്റ്. നമ്മുടെ വായു മലിനീകരണം കൂടുന്നതിലൂടെ, സമുദ്രജലം മലിനീകരിക്കപ്പെടുന്നതിലൂടെ
നമ്മുടെ ഭൂമിയുടെ ഊഷ്മാവ് തന്നെ വർദ്ധിച്ചു വരികയാണ്. ഗ്ലോബൽ വാർമിംഗ്, ആഗോള താപനമൊക്കെ വന്നിരിക്കുകയാണ്. നേച്ചർ ഈസ് സെൻഡിങ് അസ് എ ക്ലിയർ മെസ്സേജ്. ഇറ്റ് നീഡ് അവർ പ്രൊട്ടക്ഷൻ ആൻഡ് ഇറ്റ് നീഡ് ഇറ്റ് നൗ. പ്രകൃതി നമുക്ക് വളരെ വ്യക്തമായ സന്ദേശം നൽകിയിരിക്കുകയാണ്. പ്രകൃതിക്ക് നമ്മുടെ സംരക്ഷണം ആവശ്യമാണ്, നമ്മുടെ സഹായഹസ്തം ആവശ്യമാണ്. നമ്മുടെ സ്പീച്ച് കൺക്ലൂഡ് ചെയ്യണം. ഇനി 3rd പാരഗ്രാഫോടൊരു കൺക്ലൂഷൻ. Afforestation is a good solution. Protecting wetland and promoting water conservation and efficient use, agriculture and cities can also save us. And remember, our actions today will determine the future of our planet. Let us join hands together for a better tomorrow. ഇപ്പോൾ വന നശീകരണത്തിനുള്ളൊരു മറുപടിയാണ് അഫോറസ്റ്റേഷൻ, മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക, വനവൽക്കരണം എന്ന് പറയുന്നത് നല്ലൊരു സൊല്യൂഷനാണ്. നമ്മളെ വെറ്റ്ലാൻഡുകൾ, തണ്ണീർത്തടങ്ങൾ നമുക്ക് സംരക്ഷിക്കേണ്ടതുണ്ട്. അതുപോലെ ഇവയൊക്കെ കൺസേർവ് ചെയ്യുക, കൃഷിയിലൂടെയും ഒക്കെ നമുക്കതിനെ സംരക്ഷിക്കാൻ പറ്റും. ഓർക്കുക, അവർ ആക്ഷൻസ് ടുഡേ, നമ്മളുടെ ഇന്നത്തെ പ്രവർത്തനമാണ് നമ്മുടെ ഫ്യൂച്ചർ ഓഫ് പ്ലാനറ്റ്, നമ്മുടെ ഗ്രഹത്തിൻ്റെ ഭാവി നിശ്ചയിക്കപ്പെടുക. ലെറ്റ് us ജോയിൻ ഹാൻഡ്സ് ടുഗെദർ ഫോർ എ ബെറ്റർ ടുമോറോ. നല്ല ഒരു നാളേക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സ്പീച്ച് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ 3rd ക്വസ്റ്റ്യൻ. ആസ് ദ എഡിറ്റർ ഓഫ് യുവർ സ്കൂൾ മാഗസിൻ യു പ്ലാൻ ടു ഇൻ്റർവ്യൂ അനിത നായർ. ഡ്രാഫ്റ്റ് എ ടെലഫോൺ കോൺവെർസേഷൻ സീക്കിംഗ് ഹർ കൺസെൻറ്റ് ഫോർ എ പേഴ്സണൽ ഇൻ്റർവ്യൂ. സ്കൂൾ മാഗസിൻ്റെ എഡിറ്ററാണ് നിങ്ങൾ എന്ന് സങ്കല്പിക്കുക. അനിത നായരുമായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ തയ്യാറാക്കേണ്ടതുണ്ട് സ്കൂൾ മാഗസിനിലേക്ക്. നിങ്ങൾ അനിത നായരെ ഫോണിൽ ബന്ധപ്പെടുന്നു. സീക്കിംഗ് ഹർ കൺസെൻറ്റ്, അവരുടെ സമ്മതം നിങ്ങൾ ചോദിക്കുകയാണ് ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടി. അപ്പോൾ ആ കോൺവെർസേഷൻ എങ്ങനെയായിരിക്കും എന്നാണ് നമുക്കിവിടെ വർക്ക്. അപ്പോൾ 6 എക്സ്ചേഞ്ചുകളാണ് സാധാരണ രീതിയിൽ നമ്മുടെ ഒരു കോൺവെർസേഷൻ തയ്യാറാക്കുക എന്ന് പറഞ്ഞാൽ. 6 മാർക്കിന് 6 എക്സ്ചേഞ്ച്, ചോദ്യവും ഉത്തരവും അടക്കം. ഒന്നാമത്തത്, അനിത നായർ. ഹലോ, ദിസ് ഈസ് അനിത നായർ. യു. ഗുഡ് മോർണിംഗ് മാഡം, മൈ നെയിം ഈസ് സൂസൻ ആൻഡ് ഐ ആം ദ എഡിറ്റർ ഓഫ് ദ സ്കൂൾ മാഗസിൻ അറ്റ് GHS കൊടുങ്ങല്ലൂർ. ഹൗ ആർ യു ടുഡേ? അനിത നായർ. Good morning. I am doing well. Thank you. How about you? While you? I am doing great. Thank you. I am calling because our magazine team is planning to interview you about your works. Anita Nair. That sounds interesting. What kind of interview are you looking to do? You. We are hoping to conduct a personal interview where we can discuss your writing process, your inspirations, and any advices you have for young aspiring writers. Anita Nair. I see. How do you plan to carry out the interview? You. We could meet in person if you are available. Anita Nair. I would prefer an in-person interview if possible. When you are thinking of scheduling it? You. Would sometime next week be suitable for you? Anita Nair. Of course, I am available on 5th October. You. Thank you so much. Anita Nair. You are welcome. See you then. ഇന്നത്തെ പാഠഭാഗം നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ ക്ലാസ് നിങ്ങൾക്ക് വളരെയധികം ഉപയോഗപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾക്കിഷ്ടമായാൽ തീർച്ചയായും നിങ്ങളുടെ കൂട്ടുകാർക്ക് പങ്കുവയ്ക്കാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.